അപ്പൊ പച്ചമാങ്ങ വെച്ചിട്ട് സംഭാരം ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പച്ചമാങ്ങ പൊട്ടിച്ചിട്ടുണ്ട്. ഇത് തീരെ ചെറുതാണല്ലോ, വീഴും കുത്തുവോ? ഏറ്റവും പൊട്ടിക്കാനുള്ള ഹൈറ്റിലാണ് നിക്കണേ. കണ്ടോ, ഒത്തിരി ഹൈറ്റല്ലോ, ഭയങ്കര കുതുവാ. നമുക്ക് പച്ചമാങ്ങ വെച്ചിട്ട് സംഭാരം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ മാങ്ങ ചെത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ 2 മാങ്ങ എടുത്തില്ല കേട്ടോ, 1.5. അത് കുഞ്ഞിയ മാങ്ങ ആയതുകൊണ്ടാണ് 1.5 എടുത്തത്. അല്ലെങ്കിൽ വലിയ ഇതാണെങ്കിൽ 1 എടുത്താൽ മതി. 1 എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു 6 ഗ്ലാസ് സംഭാരം ഉണ്ടാക്കാനുള്ള പുളി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുഞ്ഞിതായതുകൊണ്ട് മൂക്കാത്ത മാങ്ങ ആയതുകൊണ്ട് 1.5 എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക്, അതും അധികം എരിവില്ലാത്തതായതുകൊണ്ട് 1 എടുത്തിട്ട്, അല്ലെങ്കിൽ ഒരു പൊട്ടെടുത്താൽ മതി. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ 3 ചുവന്നുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇതൊക്കെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കാം. ഇപ്പം അടിക്കുമ്പോൾ തെറിച്ച് പോകാതിരിക്കാൻ വേണ്ടി കുറച്ച് ഒഴിച്ചാൽ മതി. പിന്നെ പാകത്തിന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ടാം. ഇത് പിന്നെ തണുത്ത വെള്ളമാണ് ഒഴിച്ചെടുത്തത്. എന്നിട്ട് നമുക്കിതൊന്ന് അടിച്ചിട്ട് വരാം. അപ്പോൾ ഇതാ ഇത് ഞാൻ നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 6 ഗ്ലാസ് വെള്ളം ഒഴിക്കാം കേട്ടോ. അത്രയും പാകത്തിനുള്ള വെള്ളം കൂടിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി അടിച്ചിട്ട് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് അടിച്ചത് ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് അരിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അരിച്ചില്ലെങ്കിൽ പിന്നെ മാങ്ങയുടെ നാരും ഇഞ്ചിയുടെ നാരൊക്കെ അതിൽ പെടും. അതുകൊണ്ട് അരിച്ചെടുത്താലാണ് സംഭാരം പോലെ കുടിക്കാൻ എളുപ്പം കേട്ടോ. എന്നിട്ട് പിന്നെ ഈ സമയത്ത് നമ്മൾ ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കി കൊടുക്കണേ. ഇല്ലെങ്കിൽ കുറച്ച് ഉപ്പിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊരു ഗ്ലാസ്സിലേക്ക് 2 ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ട് സംഭാരം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്, നല്ല ദാഹത്തിന് നല്ലതാണ്. നമുക്ക് കുടിക്കുമ്പോൾ അത് പച്ചമാങ്ങ കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് നമുക്ക് തോന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ.